ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. ഇതാ ഞാൻ സകലതും നവീകരിക്കുന്നു എന്ന് വെളിപാടിൻ്റെ 21:5 നാം വായിക്കുന്നു. കർത്താവായ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച ഞാൻ എന്ന വ്യക്തി യേശുവിൽ പുതിയ സൃഷ്ടിയായി മാറുന്നു. പൂർവിക പാരമ്പര്യത്തിലൂടെ എന്നിലേക്ക് കടന്നു വന്ന ശാപ പാപ ബന്ധനങ്ങളും തിന്മകളും മൂലം പാപത്തിലും ബന്ധനത്തിലുമായിരുന്ന എന്നെ, എൻ്റെ ആത്മാവിനെ രക്ഷിക്കുവാൻ എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച യേശുവിൻ്റെ തിരുരക്തത്താൽ കഴുകി ശുദ്ധമാക്കി യേശുവിൽ പുതിയ സൃഷ്ടിയാക്കി മാറ്റുകയും എന്നിലെ പാപക്കറയും തിന്മകളും കഴുകി മാറ്റി എന്നെ പൂർണ്ണ വിശുദ്ധി ഉള്ളവനും ഉള്ളവളുമാക്കി കർത്താവ് മാറ്റുന്നു. ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും. നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും. ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസല ഹൃദയം നൽകും. എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതിയിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. രക്ഷ നൽകുന്ന കർത്താവായ യേശുവിൽ വിശ്വസിച്ചും ആശ്രയിച്ചും എൻ്റെ അശുദ്ധ പാരമ്പര്യത്തിൽ നിന്നും ശാപ ബന്ധനത്തിൽ നിന്നും രക്ഷിച്ച് ഹൃദയത്തിലെ അന്ധകാരം നീക്കി കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് കേണപേക്ഷിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നൽകി എന്നെ ശക്തനാക്കിയ യേശുവേ, അങ്ങയ്ക്ക് സ്തുതി, സ്തോത്രം, ആരാധന. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. യോഹന്നാൻ 14:13-14 വാക്യങ്ങൾ. ദൈവജനമേ, നമ്മുടെ കർത്താവിനോട് നമുക്ക് ചോദിക്കാം. കർത്താവെ, എന്നെ പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ. എൻ്റെ ഹൃദയത്തെ ഞാനിതാ സമർപ്പിക്കുന്നു. എന്നെ നവീകരിക്കണമേ. എൻ്റെ പാപക്കറകളെ കർത്താവെ തുടച്ചു നീക്കണമേ. കർത്താവെ, മേലിൽ പാപം ചെയ്യുകയില്ല എന്ന് ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. എന്നെ ശുദ്ധനാക്കണമേ. എന്നെ ശുദ്ധിയുള്ളവളാക്കി മാറ്റണമേ. കർത്താവെ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ പാപങ്ങൾ കഴുകിക്കളയണമേ. ഞങ്ങൾ മഹാപാപികളാകുന്നു. കർത്താവെ, വിശുദ്ധിയിൽ ജീവിക്കുവാൻ വേണ്ടുന്ന കൃപ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ ഈ നിമിഷം ശുദ്ധീകരിക്കണമേ. ആമേൻ.